നമസ്കാരം. മദ്രസ അധ്യാപകരുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ നടപടികൾ ആവിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് ഷുഹൈബ് കൾച്ചറൽ ഫോറം എന്ന സംഘടന. മദ്രസ അധ്യാപകരുടെ ശമ്പളം നൽകുന്നത് സർക്കാരാണെന്ന വാദം ചില കോണുകളിൽ നിന്ന് ഉയർന്നു വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം നൽകുന്നില്ലെന്ന് വ്യക്തമാക്കുകയും അതോടെ ആ കാര്യത്തിൽ ഒരു കൃത്യമായ വ്യക്തത വരികയുമുണ്ടായി. സമൂഹത്തിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള ചിലരുടെ ശ്രമം മാത്രമായിരുന്നു ഈ ആരോപണത്തിന് പിന്നിൽ എന്ന് വളരെ വ്യക്തമാണ്. യഥാർത്ഥത്തിൽ വളരെ തുച്ഛമായ ശമ്പളത്തിലാണ് കേരളത്തിലെ മദ്രസ അധ്യാപകർ പല മദ്രസകളിലും പല പള്ളികളിലും ജോലി ചെയ്യുന്നത്. മദ്രസ അധ്യാപകരുടെ ശമ്പളത്തിന് ഒരു ഏകീകരണ സ്വഭാവമോ ഒരു നിശ്ചിത സംഖ്യയോ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതാത് പ്രദേശത്തെ പള്ളികളുടെയും മഹല്ലുകളുടെയും വരുമാനത്തിന് അനുസരിച്ചുകൊണ്ട് മാത്രമാണ് മദ്രസ അധ്യാപകർക്ക് അതാത് പള്ളിക്കമ്മിറ്റികളും മദ്രസ കമ്മിറ്റികളും ശമ്പളം നിശ്ചയിക്കുന്നത്. പലപ്പോഴും ഈ ശമ്പളം അവരുടെ കുടുംബത്തിൻ്റെ ചെലവിന് പോലും തികയാറില്ല എന്നുള്ളതാണ് വാസ്തവം. കേരളത്തിലെ ഏതൊരു തൊഴിൽ മേഖല എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവിടെ ഒരു നിശ്ചിത സംഖ്യ അടിസ്ഥാന ശമ്പളമായി നിശ്ചയിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഒരു തൊഴിലാളിയുടെ ദിവസവേതനം 700 രൂപയാക്കി സർക്കാർ നിശ്ചയിച്ചത് ഈ അടുത്ത ദിവസങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ അതൊന്നും മദ്രസ അധ്യാപകർക്ക് ബാധകമാവാറില്ല. മാസം 10,000 രൂപ പോലും വേതനം ലഭിക്കാത്ത എത്രയോ അധ്യാപകർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. വരുമാനം കുറവാണെങ്കിലും മറ്റു പലരെയും പോലെ ആരോടും പരാതി പറയാനോ പരിഭവം പറയാനോ നിവേദനം നൽകാനോ മദ്രസ അധ്യാപകർ തയ്യാറാകാറില്ല. മതപ്രസംഗങ്ങളിലൂടെയും ചാനലുകളിലൂടെയും നിരവധി പരിപാടികൾ നടത്തി പണം സമ്പാദിക്കുന്ന ചില മതപണ്ഡിതന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നും മദ്രസ അധ്യാപകരായി ഒരു മദ്രസയിലും ജോലി ചെയ്യുന്നില്ല. ഇവരെ പോലെ തന്നെ വിരലിലെണ്ണാവുന്നവർ ഒരുപക്ഷെ സാമ്പത്തികമായി വരുമാനമുള്ള കുറച്ചു പേർ ഉണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ 90% പേരും സാധാരണക്കാരാണ്, അടിസ്ഥാന ശമ്പളമില്ലാത്ത പാവങ്ങളാണ്. പൊതുവെ ദുർബല കൂടെ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഈ പാവങ്ങളുടെ അവസ്ഥ. കോവിഡ് വന്നതോടുകൂടി കിട്ടിയിരുന്ന തുച്ഛമായ വരുമാനം പോലും നിലച്ചു. മദ്രസകൾ അടച്ചതോടെ ഇവർക്ക് പലർക്കും തൊഴിലില്ലാതായി. പലരും പലരുടെയും കുടുംബം പട്ടിണിയായി. പട്ടിണി മാറ്റാൻ വഴിയരികിൽ പച്ചക്കറിയും കപ്പയും വിറ്റ് ഉപജീവനം നടത്താൻ ശ്രമിക്കുന്ന മദ്രസ അധ്യാപകരുടെ നേർചിത്രം കേരളം പലപ്പോഴായി കണ്ടതാണ്. ഇവരെക്കുറിച്ചാണ് സർക്കാരിൽ നിന്നും ശമ്പളം പറ്റുന്ന ആളുകളാണ് ഇവർ എന്ന നിലയിൽ ചിലർ പൊടിപ്പും തൊങ്ങലും വെച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. എന്തായാലും മദ്രസ അധ്യാപകരുടെ ഈ പ്രയാസങ്ങളും വിഷമങ്ങളും തിരിച്ചറിഞ്ഞ് അവർക്ക് സഹായം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഷുഹൈബ് കൾച്ചറൽ ഫോറം എന്ന സംഘടന. ലോക്ക്ഡൗൺ മൂലം കഴിഞ്ഞ 1 വർഷമായി ജോലി നഷ്ടപ്പെട്ട് പ്രയാസത്തിൽ കഴിയുന്ന മദ്രസ അധ്യാപകർക്ക് മദ്രസ ക്ഷേമനിധി, വഖഫ് ബോർഡ് തുടങ്ങി നിരവധി സംവിധാനങ്ങളുള്ള അവയിൽ നിന്ന് എന്തെങ്കിലും ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകമായ ഒരു കർമ്മ പദ്ധതി ഈ മദ്രസ അധ്യാപകർക്ക് വേണ്ടി നടപ്പിലാക്കണം എന്നതാണ് ഷുഹൈബ് കൾച്ചറൽ ഫോറം ആവശ്യപ്പെടുന്നത്. ഇതാവശ്യപ്പെട്ടുകൊണ്ട് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തിരിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഷുഹൈബ് കൾച്ചറൽ ഫോറം സംസ്ഥാന സെക്രട്ടറി സജീവ് വള്ളക്കടവാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പലവിധ ആളുകളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പദ്ധതി തയ്യാറാക്കുന്ന കേരള സർക്കാർ മദ്രസ അധ്യാപകരുടെയും പ്രയാസങ്ങൾ പരിഹരിക്കാനും അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിക്കാനും തയ്യാറാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക്, TV കേരള.